മൊയ്തൂസ് ഫാൻസിയുടെ പുതിയ ഏറ്റവും വലിയ വ്യാപാര മോൾ ചങ്ങരംകുളം ചെറവല്ലൂർ റോഡിൽ സ്നേഹ ഓഡിറ്റോറിയത്തിന് മുൻവശത്തായി തുറന്നിരിക്കുന്നു. അന്ന അലുമിനിയം, സ്റ്റീൽ പാത്രങ്ങൾ, പ്രസ്റ്റീജ്, ടാക്സൺ, സ്റ്റീൽ കുക്കർ, ഗ്ലാസ് വെയർ, ഷൂ റാക്ക്, ചങ്ങരംകുളത്തെ വ്യത്യസ്ത വിസ്മയ ഷോപ്പ് മൊയ്തൂസ് ഗ്രാൻഡ് ബസാർ ചങ്ങരംകുളം. ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയെ മത്സരിച്ച ശശി പുക്കേപുരത്തിന് റെക്കോർഡ് വിജയം. LDF സ്ഥാനാർത്ഥിയെ മത്സരിച്ച ജയന്തിയെ 215 വോട്ടിന് പരാജയപ്പെടുത്തിയാണ് ശശി റെക്കോർഡ് വിജയം നേടിയത്. ആയിരത്തി 214 വോട്ടുകളുള്ള വാർഡിൽ 1002 പേർ വോട്ട് രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഏഴാം വാർഡ് മെമ്പറുമായിരുന്ന AP പുരുഷോത്തമന്റെ നിര്യാണത്തെ തുടർന്നാണ് ഏഴാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 2005 ആറ് വോട്ടിന് DIC സഖ്യത്തോട് മത്സരിച്ച മുബാറക്ക UDFന്റെ കയ്യിലായിരുന്ന വാർഡ് പിടിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് തുടർച്ചയായി 3 തവണ LDF സ്ഥാനാർത്ഥി വിജയിച്ചു. 2011 AP പുരുഷോത്തമൻ 12 വോട്ടിന് വിജയിച്ച വാർഡ് നിലനിർത്തി. 2016 നിലവിലെ CPM സ്ഥാനാർത്ഥി ജയന്തി 241 വോട്ടിന് UDF സ്ഥാനാർത്ഥിയെ മത്സരിച്ച ബിന്ദുവിനെ പരാജയപ്പെടുത്തി. പിന്നീട് 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ നിലവിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന ശശി പുക്കേപുരത്തിനെ 37 വോട്ടിന് പരാജയപ്പെടുത്തിയാണ് CPM നേതാവ് കൂടിയായ പുരുഷോത്തമൻ വാർഡ് നിലനിർത്തിയത്. ഇരുമുന്നണികൾക്കും അഭിമാന പോരാട്ടമായിരുന്ന ഏഴാം വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെ MLA MPമാരും അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ഉദിനപ്പറമ്പിൽ പ്രചരണത്തിനെത്തിയിരുന്നു. ഇതോടെ LDF 11, UDF 8 ആയിരുന്ന കക്ഷിനില LDF 10, UDF 9 എന്ന നിലയിലേക്കെത്തി. കനത്ത പോലീസ് സുരക്ഷയിൽ കനത്ത 10 മണിയോടെ ആലങ്കുട ഗ്രാമപഞ്ചായത്ത് ഹാളിലാണ് വോട്ടെടുപ്പ് നടന്നത്. റിപ്പോർട്ടർ CNTV.